നമ്മുടെ ഇന്നത്തെ അടുത്ത അതിഥി, രണ്ടാമത്തെ അതിഥി, ഫിഷിംഗ് ഫ്രീക്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം ഒരുപക്ഷെ പരിചയമുള്ള ആളായിരിക്കും, ഒരുപാട് വീഡിയോസിലിടയൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ആളായിരിക്കും. സെബിൻ സിറിയക്കാണ്. നമുക്ക് സംസാരിക്കാം അദ്ദേഹത്തോട് ഈ വിഷയത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. ഹലോ സെബിൻ ബ്രോ, നമസ്കാരം. ഹലോ, നമസ്കാരം. സെബിൻ ബ്രോ, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വിവാഹം വളരെ അമൂല്യമായ ഒരു കാര്യം തന്നെയാണ്. എല്ലാ ആളുകളും അത്രത്തോളം സ്വന്തം കുടുംബത്തിലെ വിവാഹത്തിനൊക്കെ അത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും ഈ വിവാഹം ഇപ്പോൾ ഒരു കച്ചവടം പോലെയായിട്ട് മാറുന്നുണ്ടോ? ഉറപ്പായിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിത് എനിക്ക് പെങ്ങന്മാരില്ല, എന്റെ വീട്ടിൽ 3 ആൺപിള്ളേരാണ്. അപ്പം നമ്മൾ ഒരിക്കലും സ്ത്രീധനം ചോദിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ വന്നിട്ടില്ല. പക്ഷെ ഞാനിത് റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തോണ്ടല്ലോ. എനിക്കാണ് എന്റെ കസിൻ പെങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ കല്യാണം ആലോചിച്ച് പോകുമ്പോഴേക്കും എനിക്കത് അത്രയും നാൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്താഗതി ഇല്ലായിരുന്നു, നമ്മൾ സ്ത്രീധനം ആൾക്കാർ ചോദിക്കുമെന്ന്. കാരണം ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ 1 or 2 വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അവർ കറക്റ്റ് ആയിട്ട് അവിടെ ഒരു പയ്യൻ, ഞാൻ എടുത്ത് പറയുന്നില്ല, അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര അവർ ഡിമാൻഡ് ചെയ്യുവാണ് നമ്മുടെ അടുത്ത്. കാര്യങ്ങളെല്ലാം കണ്ടു, ചെറുക്കനും പെണ്ണ് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അവർ ഇമ്മീഡിയറ്റ്ലി സംസാരിക്കുന്നത് ഒരു എമൗണ്ടിനെ കുറിച്ചാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മാറിയിട്ട് ആൾക്കാർ ഇതിനെ കംപ്ലീറ്റ്ലി ഒരു എമൗണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ബിസിനസ് ഡീലാക്കിയിട്ട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്കത് എന്നാ പറയുന്നത്, അത് ഇന്നത്തെ കാലത്തിന്റെ ഒരു എല്ലാ ബിസിനസ്സാണ്. ആൾക്കാർക്ക് എന്ത് പറഞ്ഞാലും ബിസിനസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ പേരൻസ്, അതുപോലെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്, ചെറുക്കൻ, ഇവരെല്ലാവരും, കുടുംബക്കാർ, സമൂഹം എല്ലാവരും ഒരുമിച്ച് ഉള്ള ഒരു മാറ്റമാണ് വരേണ്ടത്. ഇവരിലൊക്കെ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഈ വലിയ പ്രശ്നം അവസാനിപ്പിക്കാനായിട്ട് വരുത്തേണ്ടത്? അത് ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കാറുണ്ട് കേട്ടോ. കാരണം എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ പറഞ്ഞതുപോലെ സ്ത്രീധനം ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ആൾക്കാർ സ്ത്രീധനം കൊടുക്കുന്നത്? അപ്പം എനിക്കതൊന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ സ്ത്രീധനം കൊടുക്കാനായിട്ട് ഒരു പെൺകുട്ടിയുടെ പേരൻസ് ബാധ്യസ്ഥരാകുന്ന എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരിപ്പോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയോ അല്ലെങ്കിൽ ഒരു വെളിയിലുള്ള ഒരു ചെറുക്കനെയോ ഒക്കെ കല്യാണം ആലോചിച്ച് ചെല്ലുമ്പോഴേക്കും ഇവരുടെ മനസ്സിൽ മൊത്തം ആ ചെറുക്കൻ ഇവർക്ക് മേടിക്കാൻ പറ്റിയ എന്തോ ഒരു സാധനമാണ്. അതായത് നമ്മളിപ്പോൾ ഒരു സ്ഥലം പോയി കണ്ടു, ആ വഴിയുള്ള സ്ഥലമാണ്, വണ്ടി ചെല്ലുന്ന സ്ഥലമാണ്, ഓക്കെ, ഈ സ്ഥലം ഞാൻ മേടിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും മേടിക്കും എന്നുള്ള രീതിയിലാണ് ഇവർ പോയി ചെറുക്കൻ കാണുന്നത്. അതായത് ഞാൻ ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഒരു വിദേശത്തുള്ള ഈ ഒരു പയ്യനെയോ എന്റെ മോൾക്ക് വേണ്ടിയിട്ട് മേടിച്ച് കൊടുത്തില്ലെങ്കിൽ അവനെ വേറെ ആരെങ്കിലും മേടിച്ചുകൊണ്ട് പോകും എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ ഇപ്പൊ 50 ലക്ഷം പറയുമ്പോൾ 50 ലക്ഷം കൊടുത്തില്ലെങ്കിൽ ഈ കല്യാണം മാറിപ്പോകും. അല്ലെങ്കിൽ ഇവർ 60 ചോദിക്കുമ്പോഴേക്കും ഓക്കെ, എങ്ങനെയെങ്കിലും ലോണൊക്കെ എടുത്ത് അവിടുന്ന് വിടുന്നെങ്കിലൊക്കെ ഞാൻ ഈ 10 ലക്ഷം കൂടെ ഉണ്ടാക്കി 60 ലക്ഷം കൊടുത്ത് ഞാൻ ഈ ചെറുക്കനെങ്കിൽ മേടിക്കാം എന്ന് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ കല്യാണം കഴിക്കാനായിട്ട് റെഡിയായി നിൽക്കുന്ന ഈ ഒരു ചെറുക്കനുണ്ടല്ലോ, അവനും അല്ലെങ്കിൽ ഞാൻ അവൻ തന്നെ വിചാരിക്കുകയാണ്. കാരണം അങ്ങനെ പറയുവാണ് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും തീർത്തും എന്നാ പറയുന്നത്, നാണം ഇല്ലാത്ത ആൾക്കാർ. അതായത് എന്നെ ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്, എനിക്ക് ഞാൻ പ്രൈസ് ഇട്ടിരിക്കുകയാണ് 50 ലക്ഷം. അപ്പം 50 ലക്ഷമായിട്ട് വരുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തിന്, ഒരു പെൺകുട്ടിക്ക് ഞാൻ എന്നെ അങ്ങ് വിൽക്കാൻ വേണ്ടി പോകാന്നുള്ള രീതിയിൽ ചെറുക്കന്മാര് ഒരു വിൽക്കാൻ പറ്റിയൊരു സാധനമായിട്ടൊക്കെ ഇരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇതിന്റെ മെയിൻ കാരണം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ വിവാഹത്തിന് ശേഷമുള്ള പലതരത്തിലുള്ള ശാരീരിക മാനസിക പീഡനങ്ങൾ അനുഭവിച്ചും പെൺകുട്ടികൾ ആ വീടുകളിൽ നിൽക്കാൻ നിർബന്ധിതരാകുന്നത് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് എങ്ങനെ കയറി പോകും, എൻ്റെ വീട്ടുകാരെന്ത് പറയും, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും, സമൂഹം എന്ത് പറയും, അങ്ങനെ ഒരു പേടി കൊണ്ടാണ്. സത്യത്തിൽ ഈ പേടി മാറ്റിയെടുക്കാൻ പേരൻസ് വിചാരിച്ച് നടക്കില്ലേ? ഉറപ്പായിട്ടും. കാരണം ഈ ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഇപ്പൊ ഇത് നേരെ തിരിച്ചും വരാം, ആൺകുട്ടികൾക്കും വരാം. 2 രീതിയിൽ സംഭവിക്കാം കേട്ടോ. ഒരു കല്യാണം ആകുമ്പോഴേക്കും ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സംഭവിക്കും. പെൺകുട്ടികൾക്ക് അത് പറ്റുന്നില്ല എങ്കിൽ ഒരു സിറ്റുവേഷനിൽ അവർ ഉറപ്പായിട്ടും പേരൻസിനോട് പറയുക, അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിനോട് പറയുക. പറഞ്ഞ് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വീട്ടിൽ വന്ന് നിൽക്കുക. കാരണം ഇപ്പൊ ഈ വിസ്മയുടെ കാര്യത്തിലാണ് സംഭവിച്ചതുപോലെ തന്നെ നമുക്കൊരു തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ഒരാള് ജീവനോടെ ഇരിക്കും. നമ്മളൊന്ന് ഒരു യെസ് പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഈ പറഞ്ഞ പോലെ നീ പോരെ ഇങ്ങോട്ടെ, നമുക്ക് ഇവിടെ നോക്കണം, ബാക്കി കാര്യങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാം. പേരൻസ് ഇത് ചെയ്യാത്ത കാര്യം, കല്യാണം കഴിച്ചു പോയ പെൺകുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തോ വലിയൊരു മാനക്കേട് പോലെയൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. കാരണം ആൾക്കാരോട് ഇത് പറയണം, ഉത്തരം പറയണം, നാട്ടുകാരോട് പറയണം എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും അവർ ചിലപ്പോൾ ചിന്തിക്കുന്നത്. അതൊക്കെ മാറ്റി നിർത്തിയിട്ട് സ്വന്തം കൊച്ചിന്റെ കംഫർട്ടബിൾ, നമ്മുടെ മോളാണല്ലോ, അല്ലെങ്കിൽ അവരുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായിട്ട് വീട്ടിൽ കൊണ്ട് നിർത്തുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് സെബിൻ ബ്രോയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, ഈ വർഷം തന്നെ കല്യാണം ഉണ്ടാവുമെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എന്താണ് ഒരു സ്വന്തം വിവാഹ സങ്കല്പം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ? എന്റെ കല്യാണം ഉടനെ തന്നെ കാണുമായിരിക്കും. ഒക്ടോബർ ഒക്കെ ആകുമ്പോഴേക്കും കല്യാണം കാണുമായിരിക്കും. പക്ഷെ കല്യാണത്തെ കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു എമൗണ്ടോ അല്ലെങ്കിൽ ആ ഒരു സ്വത്ത് കൊണ്ടോ എന്റെ ജീവിതം മുമ്പിലോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഒരു താല്പര്യമില്ല. അങ്ങനെ ഒരു കാര്യത്തെ കുറിച്ച് ചിന്തിച്ചല്ല ഞാൻ ഇത്ര നാൾ ജീവിച്ചു വന്നത്. കാരണം എനിക്കിപ്പോൾ 29 വയസ്സായി, ഞാൻ എന്റെ സ്വന്തം കാലിലാണ് നിൽക്കുന്നത്. അപ്പൊ എനിക്ക് മുമ്പിലോട്ടും അങ്ങനെ തന്നെ പോകാനായിട്ടാണ് താല്പര്യം. അപ്പം എനിക്ക് അതിനകത്ത് വേണ്ടത് ഒരു ബിസിനസ് പാർട്ണറെ അല്ല. എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും നമ്മുടെ എന്തെങ്കിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഒക്കെ നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളെ. കാരണം എനിക്കൊരു പാർട്ണർ, ബിസിനസ് പാർട്ണറെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, കുറെ പൈസ ഇൻവെസ്റ്റ് ചെയ്തുള്ള ഒരു ബിസിനസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്കും ആ പാർട്ണർഷിപ്പ് ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അതിന് താല്പര്യമില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു പാമ്പിടിച്ച് അത്യാവശ്യം നമ്മളോട് ചൂണ്ടിടാനായിട്ടും കിളികളൊക്കെ ഇഷ്ടമുള്ള ഒരാൾ വന്നാൽ മതി. അപ്പൊ അതുകൊണ്ട് സ്ത്രീധനം ഒരിക്കലും അതിനകത്തൊരു ഘടകമല്ല. അത് എന്നെ വീട്ടിൽ കാണിച്ചു തന്ന് പഠിപ്പിച്ചേക്കുന്ന ഒരു കാര്യമാണ്. എന്റെ 2 ചേട്ടന്മാരെയും കല്യാണം കഴിച്ചതാണ്. അപ്പൊ അതിനകത്ത് എനിക്കത്